എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിച്ചോ? ഈ കൊറോണ കാരണം നമുക്ക് പുറത്ത് പോയിട്ട് ഓണക്കോടിയും ഒന്നും വാങ്ങിക്കാൻ പറ്റണില്ല. അപ്പോൾ ചെറുതായിട്ട് നമ്മളൊന്ന് ആഘോഷിച്ചു അല്ലേ? ഞങ്ങൾ കൂടെ. അപ്പോൾ എൻ്റെ പല്ല് പോയിട്ടോ, ഒരു പല്ല് പോയത് ലഡു കടിച്ചപ്പോഴാണ്. ഇത് ഇങ്ങനെ നല്ലോണം ഇളകിയിരിക്കേണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇളക്കി ഇളക്കി പിടിച്ച് തിരിച്ച് എന്തൊക്കെ കാണിച്ചിട്ടാണ് അതിങ്ങനെ പോകുന്നത് കണ്ടോ. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം നാല് പല്ല് പോയി, അതിൽ രണ്ടെണ്ണം പോയി വന്നു. ഇനി മുകളിലത്തെ ഒരു കുറ്റിയായിട്ട് നിൽക്കണ ആ ഒരു പല്ല് പോയിട്ട് ഇത്തിരിശ് ഇത്തിരിശ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നവമി ചേച്ചി വന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലേക്ക്, അമ്മമാരുടെ വീട്ടിലേക്ക്. വെറുതെ അങ്ങനെ മുത്തശ്ശനങ്ങനെ കാണാനായിട്ട്, ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇങ്ങനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിതാ ചിരട്ട പെയിൻ്റിയാണ്. ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിലായിട്ട് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഞങ്ങളിതാ ചിരട്ട പെയിൻ്റിയാണ്. അപ്പോൾ അമ്മമ്മയുടെ വീട്ടിൽ ഇങ്ങനെ റെഡ് പെയിൻറ്റും വെള്ളയും ഈ കളർ പർപ്പിളും ഈ മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ കുറേ കളേഴ്സ് ഉണ്ട്, റോസ് അങ്ങനത്തെയൊക്കെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ റെഡും പർപ്പിളുമാണ് ഇപ്പോൾ അടിക്കണത്. എന്നിട്ട് അത് ഉണങ്ങിയതിന് ശേഷം വെള്ള കുത്തിങ്ങനെ ഇടും. അവൾ ഓടിക്കണ ഒരു വണ്ടി കണ്ടോ, അത് പഴയ മോഡലാണ്, ഒരു വണ്ടിയാണത്. അപ്പോൾ ഞങ്ങൾ അമ്മാളും അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതെന്താണെന്ന് അറിയോ, അമ്മാളും ഇങ്ങനെ വിഷമിച്ചിരിക്കണേ. അത് മുത്തശ്ശനെയും അമ്മൂമ്മയും ഇങ്ങനെ ഒറ്റയ്ക്കിട്ടിട്ട് പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് അമ്മാളിന് സങ്കടമായി. ഞങ്ങൾ ഇനി അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് കൂടപ്പുഴയ്ക്ക് പോവാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചാലക്കുടി ഹൈവേയുടെ അടുത്തുള്ള ഒരു ബോയ്സ് സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാണത്. ആ മാവിൻ തൈയൊക്കെ അച്ചാച്ചൻ നട്ട് പിടിപ്പിച്ചതാണ്. അതൊക്കെ ഇത്രയുമായിട്ടോ അത്രയും വളർന്നു. കൊറോണയ്ക്ക് മുമ്പ് അച്ചാച്ചൻ വൈകുന്നേരങ്ങളിൽ സ്ഥിരമായിട്ട് ഇവിടെ വോളിബോൾ കളിക്കാൻ വരണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഇപ്പോൾ പോണില്ല ഗ്രൗണ്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ അച്ഛമ്മയും കൂടി കൊണ്ടുപോകാനായിട്ട്. ഇന്ന് കുങ്കൂനച്ഛൻ്റെ എൻഗേജ്മെൻ്റാണ്, അതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവരെയൊന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് അറിയില്ലേ ഇവരെയൊക്കെ. അപ്പോൾ അവരിതാ അങ്ങനെ പോകാൻ ഇറങ്ങാണ്. അപ്പോൾ ഡാറ്റ്സണിലാണ് പോകുന്നത്, ഞങ്ങളുടെ കാറിൽ ആണ് പോകുന്നത് അവർ. ഇവരുടെ കാറിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അച്ചാച്ചൻ്റെ കാറാണ് എടുത്തത്. അപ്പോൾ അമ്മാളും അപ്പോഴേക്കും കരച്ചിലായി, നല്ല ബഹളമായി. പറൂരാണ് അവർ പോകുന്ന സ്ഥലം, അവിടെയാണ് കല്യാണ നടക്കുന്ന സ്ഥലം പറൂർ. അപ്പോൾ ഇതാണ് കുങ്കുഞ്ഞച്ചൻ. ആ ചേച്ചിയുടെ പേര് ചാന്ദിനി എന്നാണ്. അപ്പോൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസുകളാണ് ഇത്. അപ്പോൾ ഇവർ ഇത് അച്ചാമ്മയും മുത്തമ്മാവനും ബച്ചിച്ചിയും കൂടി എടുത്ത ഫോട്ടോ ആണ്. കൊറോണ ആയതുകൊണ്ട് കുറച്ച് പേരുണ്ടായല്ലോ, കൂടുതൽ പേരുണ്ടായില്ല. കൊറോണ ഇല്ലെങ്കിൽ എനിക്കും അമ്മാളിനൊക്കെ പോവുമായിരുന്നു. ഇതാ അവർ തിരിച്ചു വന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ എടുത്ത് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ, താങ്ക് യു.